കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവരെ അറിയാം, നമ്മൾ മെറ്റഡോർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞോട്ടാ. ഇതൊരു 407 ടാറ്റയുടെ വണ്ടിയാണ്. 407 എഞ്ചിനാണ്, ചെറിയ വണ്ടിയാണ്, 4 വീലർ വണ്ടിയാട്ടാ. കാണുമ്പോൾ വിൽപ്പൊക്കെ ആണെങ്കിലും 4 വീലർ വണ്ടിയാണ്. ഇതവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണേ. അപ്പോൾ വേറെ പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, നമ്മൾ ഇഷ്ടം പോലെ ടാറ്റയുടെ വണ്ടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൽ പറഞ്ഞ കൂടി കൂടിയെന്നുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടി കിടക്കാം. സെൽഫ് മോട്ടർ നമ്മളോട് മിണ്ടോ നോട്ടാ. പോസിറ്റീവ് കൊടുത്തു, കീ നമ്മുടെ ഇല്ല, അപ്പൊ ഡയറക്റ്റ് കൊടുക്കാട്ടാ. സെൽഫ് മോട്ടറിന്റെ പോസിറ്റീവിലേക്ക് കേട്ടാ. നമ്മുടെ നെഗറ്റീവ് കേട്ടോ. ഞാൻ ഒരുപാട് പറഞ്ഞാലും ബോറടിപ്പിക്കണില്ല. ഇതിനിപ്പോ കണക്ഷനൊക്കെ എല്ലാവർക്കും ഇപ്പൊ കാണാൻ പാടാ. അതിന്റെ കൂടുതൽ സൈഡ് കണ്ടുകൊണ്ട് നമ്മള് ഒന്ന് അടിച്ചു നോക്കണ്ട. ഓ, നമ്മളോട് അങ്ങനെ മിണ്ടണില്ലല്ലോ. നമുക്കൊന്നേ 24 കൊടുത്തൊന്ന് കടച്ചോക്കി ഓടാടാ. നെഗറ്റീവ് കൊടുക്കട്ടാ, അല്ല 24 കൊടുക്കട്ടെ. സീരീസ് കണക്ഷൻ ഉണ്ടോ കൊടുക്കണത്, എല്ലാവർക്കും അറിയാൻ തോന്നുന്നു കണക്ഷൻ. നമ്മൾ 24 കൊടുത്തണ്ടാ, ഒന്ന് അടിച്ചോട്ടാ. സെൽഫ് കറക്റ്റ് ആട്ടാ. സെൽഫ് 24 കൊടുത്തപ്പോ മുട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മളെ ഓയിൽ ലെവലും നോക്കാം. ഓയില് ഉണ്ട് കേട്ടാ, ഓയില് സമൃദ്ധി ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മുടെ വാട്ടർ ലെവലും നോക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വണ്ടിയുടെ ഒരു 407 ആയ കാരണം ചതിക്കില്ല, ഒറ്റയടിക്ക് സ്റ്റാർട്ട് ആവുന്ന സാധനം. നമുക്ക് വെള്ളം ഉണ്ടോ നോക്കാട്ടാ. വെള്ളം ഉണ്ടല്ലോ, എന്നാലും കുറച്ച് വയ്ക്കാം. വെള്ളം
വെള്ളം ഫുള്ളായിട്ടാ. നമുക്ക് നമ്മുടെ ഓയിൽ ലെവല് വാട്ടർ ലെവല് ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നോക്കാനുള്ളത് നമ്മൾ ഫ്യൂവൽ ലൈനാണ്. ഫ്യൂവൽ ലൈനിൽ നമ്മൾ ലിഫ്റ്റ് പോകുമ്പോ അതിൽ ഓടുമ്പോൾ നോക്കട്ടെ. അപ്പൊ പിന്നെ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ഡീസൽ ഓൾറെഡി ഉണ്ടാവും. ഡീസൽ ഇങ്ങനെ കുറെ പഴകും തോറും നല്ല വീര്യം കൂടും ഡീസലിന്. അത് ലിഫ്റ്റ് ആകുമ്പോൾ നല്ല ലോഡ് ഉണ്ട് കേട്ടാ. നമുക്കൊന്നേ അടിച്ചു നോക്കി നോക്കാം. പെട്രോളിന് പവറാവും ഏകദേശം. ഡീസൽ കുറെ നാൾ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്മെല്ലൊക്കെ മാറും, കളറ് മാറും. കളറ് പെട്രോളിന്റെ കളറാവും ഡീസൽ കുറെ നാൾ കിടന്നു കഴിഞ്ഞാൽ. മറ്റേ ഗ്രീനിഷ് ബ്ലൂയിഷ് കളറില്ല, അതൊക്കെ പോവും. എന്നിട്ട് ഒരു ബ്രൗണിഷ് കളറാവും ഡീസൽ കിടന്നു കഴിഞ്ഞാൽ. നല്ല പവർഫുൾ സാധനവും. നമുക്കൊന്നേ അടിച്ചു നോക്കാടാ. ഏയ് പവറുണ്ട്. സൗണ്ട് കേട്ടോ. അടിപൊളിയല്ലേ? ഒറ്റടിക്ക് സ്റ്റാർട്ടായിട്ടാ ഫോറിനോട് സെവൻ. ടാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാറ്റയുടെ ഈ എഞ്ചിനോട് ഭയങ്കര പവർഫുള്ളാണ്. നമ്മൾ അങ്ങനെ ചതിക്കില്ല. അതേപ്പോ നമ്മുടെ വണ്ടി രണ്ടും സ്റ്റാർട്ടായിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ കണ്ടുള്ളവരെ അറിയാടാ. മറ്റവർ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് പോയി കാണാം. അപ്പോൾ നമ്മളെ വണ്ടി സ്റ്റാർട്ടായി. ടാറ്റ ചതിക്കില്ല, നമ്മൾ ചതിക്കില്ലേ? ഫോറിനോട് സെവൻ അത്രയും നല്ല എഞ്ചിനാണ്. ഒറ്റടിക്ക് സ്റ്റാർട്ടായി. 24 അതിന് ഫസ്റ്റ് ഇനീഷ്യൽ കൊടുക്കേണ്ട ഒരു കുഴപ്പമുള്ള ഫോറിനോട് സെവൻ. അപ്പോൾ 24 അടിച്ചപ്പോൾ ചുള്ളാൻ്റെ ഒറ്റടിക്ക് സ്റ്റാർട്ടായി. കണ്ടില്ലേ? അപ്പോൾ വേറെ ഒന്നുമില്ല, നമ്മുടെ വീഡിയോകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ 5 കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്യുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID എല്ലാം ഒന്ന് ഫോളോ ചെയ്യുക, ഫേസ്ബുക്ക് അതേപോലെ തന്നെ. അപ്പോൾ വേറെ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.